ഏ ഇവിടെ എന്താ ഒരു നല്ല മണം. ഹായ് കേക്ക്. ശരിടാ എത്തുന്നില്ല. നല്ല രുചിയുണ്ട് പ്ലേറ്റിൽ തൊട്ടപ്പോൾ തന്നെ. കൈയൊന്ന് നനയ്ക്കാം, എന്നിട്ട് അതിൽ തൊടുമ്പോൾ ഇതിങ്ങ് പറ്റി പിടിക്കും. ശരിടാ എടുക്കാനും വയ്യ. ആ മുതലാളി എന്തിനാ ഇങ്ങ് വെച്ചത്? ഇങ്ങോട്ട് വെക്കാവുള്ളതിന്. ഓ എല്ലാം നക്കുന്നതല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ തിന്നാൻ കിട്ടുന്നുമില്ല. കൈ നക്കിയിട്ട് അതിനകത്തോട്ട് പിടിപ്പിക്കാം. ഇപ്പോൾ ഒട്ടും. വാ കേക്ക് വാ, എൻ്റെ അടുത്ത് വാ കേക്ക്. ഷേടാ ഐ ആം ട്രാപ്പഡ്. എങ്ങനെങ്കിലും ഇതിൻ്റെ മണ്ടേ കയറാന്ന് വെച്ചാൽ പറ്റുന്നുമില്ല എൻ്റെ ഈ വയറും കൊണ്ട്. ചുമ്മാ നോക്കി കൊതിക്കാനേ പറ്റൂ. ഇതിങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് വാ കേക്ക് കേക്ക്. ഓ